ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു സൈക്കോ എന്റർടൈൻമെന്റ്സ്. ഇന്ന് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് 3x3 റൂബിക്സ് ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാം എന്നതിനെ കുറിച്ച് പറയാനാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ചില മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിരുന്നു, ട്രയൽ ആയിരുന്നു. ഓക്കെ, ഈ വീഡിയോയിൽ ഞങ്ങൾ എല്ലാം വിശദീകരിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരാഗ്രഹമാണ് സ്വന്തമായിട്ട് 3x3 റൂബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈസി മെത്തേഡാണ് ഞാൻ പറയാൻ പോകുന്നത് ഈ വീഡിയോയിൽ. അപ്പോൾ ആദ്യം ഈ ക്യൂബിന് ചില ബേസ് പഠിക്കാനുണ്ട്, അത് മനസ്സിലാക്കിയതിന് ശേഷം ബാക്കി വീഡിയോയിലേക്ക് പോകാം. എപ്പോഴും നമ്മൾ ഈ ക്യൂബ് പിടിക്കുമ്പോൾ യെല്ലോ സൈഡിൻ്റെ സെൻറ്റർ മുകൾ ഭാഗത്തും വൈറ്റ് കളറിൻ്റെ സെൻറ്റർ താഴ്ഭാഗത്തുമാക്കി പിടിക്കണം. പിന്നെ ചെയ്യേണ്ടത് ആർ എന്ന് പറയുമ്പോൾ റൈറ്റ് മുകളിലേക്കൊന്ന് പൊക്കുക. ആർ ആർ ആർ. എൽ എന്ന് പറയുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ളത് താഴ്ഭാഗത്തേക്ക് താഴ്ത്തുക. എൽ എൽ എൽ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ആറ് ചെയ്യേണ്ടതിന് ഓപ്പോസിറ്റ് ആയിരിക്കും എല്. പിന്നീട് ഉള്ള ഇക്വേഷൻ എഫ്. എഫ് എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗം, അതായത് ഈ ഫേസ് ആയിട്ടുള്ള ഭാഗം എഫ് എന്ന് പറയുമ്പോൾ റൈറ്റിലേക്ക് തിരിക്കുക. എഫ് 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 എഫ്. ഇനി യു. യു എന്ന് പറയുമ്പോൾ മുകൾ ഭാഗം. യു, ഈ മുകൾ ഭാഗം ലെഫ്റ്റിലേക്കാണ് തിരിക്കേണ്ടത്. യു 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 യു. ഇനി ഒരു ആവശ്യമില്ലാത്തൊരു ഇക്വേഷനാണ്, എപ്പോഴും ഉപയോഗം വരാറില്ല, എങ്കിലും അറിഞ്ഞിരിക്കുക. ഡി. ഡി എന്ന് പറയുമ്പോൾ ഈ ഫസ്റ്റ് ലെയർ, അതായത് ഈ ഭാഗം, ഇതിൽ ഈ റൈറ്റിലേക്ക് തിരിക്കുക. ഡി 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 ഡി. അപ്പോൾ യുവിൻ്റെ ഓപ്പോസിറ്റ് ഡി, ആറിൻ്റെ ഓപ്പോസിറ്റ് എൽ. ബി. ബി എന്ന് പറയുമ്പോൾ ബാക്ക് സൈഡ്, ഇതാ ഈ ഒരു ഭാഗം, ഇത് ഫ്രണ്ടിൻ്റെ ഓപ്പോസിറ്റാണ്. ഇത് ബാക്ക് ലെഫ്റ്റിലേക്ക് തിരിക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ പ്രൈം ഓപ്ഷൻ നോക്കാം. പ്രൈം എന്ന് പറഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല, അതായത് ഈ നമ്മൾ ഇത്രയും നേരം ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ്. ആർ എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നോട്ടാണ് ചെയ്തത്, ആർ പ്രൈം എന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കിലോട്ട്. എല് താഴോട്ട് ചെയ്തത്, എൽ പ്രൈം എന്ന് പറയുമ്പോൾ എല്ലിൻ്റെ ബാക്കിലോട്ട്, ഓപ്പോസിറ്റ്. ഓക്കെ, ഇനി എഫ്. ഇതാണ് എഫ്. എഫ് പ്രൈം എന്ന് പറയുമ്പോൾ അത് നേരെ റിവേഴ്സ്, ബാക്ക് ഓപ്ഷൻ. ഇനി ബി. ബി പ്രൈം. അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഫസ്റ്റ് ലെയർ എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. ആദ്യം ഇതിന് ഷഫിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഷഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ആവശ്യം ഈ 4 ഭാഗം 1 2 3 4 ഈ ഭാഗത്ത് വൈറ്റ് കൊണ്ടുവരണം. ഈ യെല്ലോൻ്റെ സെൻറ്ററിൻ്റെ കൂടെ വൈറ്റ് കൊണ്ടുവരണം. ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്, ഇനി ബാക്കി 3 കൊണ്ടുവരണം. ഓക്കെ, ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതാ വൈറ്റ് കൊടുന്ന് പ്ലസ് ചിഹ്നമായി, ഇതാണ് പ്ലസ് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ടത് ഈ വൈറ്റിൻ്റെ താഴെയുള്ള കളറ്, അതായത് ഈ മുകളിലുള്ള വൈറ്റിൻ്റെ താഴെ അത് കളർ നോക്കുക. ഇത് ഓറഞ്ചാണ്. അപ്പോൾ ഈ ഓറഞ്ചിന് സെൻറ്ററിൻ്റെ അടുത്ത് കൊണ്ടുപോകണം. എന്താ ഓറഞ്ചിന് സെൻറ്റർ എത്തി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ഇക്വേഷൻ ഉണ്ട്, എഫ് എഫ്, അല്ലെങ്കിൽ എഫ് എന്ന് പറഞ്ഞ പകരം എഫ് പ്രൈം എന്ന് ചെയ്ത് കൊടുത്താലും മതി. ഇനി അടുത്ത കളർ നോക്കുക. ഇവിടെ ബ്ലൂവിൻ്റെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യുക. ഇത് റെഡാണ്. ബ്ലൂ സെൻറ്ററുമായിട്ട് മാച്ചായി. ബ്ലൂ. അവിടെയും ചെയ്യേണ്ട ഇക്വേഷൻ എഫ് എഫ്. അടുത്ത കളർ നോക്കുക. വൈറ്റിൻ്റെ താഴെ റെഡിൻ്റെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യണം. ഇത് ഗ്രീനാണ്. ഇത് റെഡിൻ്റെ സെൻറ്ററുമായി മാച്ചായി. നമ്മൾ ചെയ്യേണ്ടത് എഫ് എഫ്. ഇനി ഗ്രീനിൻ്റെ സെൻറ്ററുമായി മാച്ച് ചെയ്യണം. ഇത് ഗ്രീനിൻ്റെ സെൻറ്റർ. ഇനി ഇക്വേഷൻ എഫ് എഫ്. ഇനി നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഇതുപോലെ പ്ലസ്സായി വരണം വൈറ്റ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ആവശ്യം. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ മുകളിലെ ലെയർ, ഈ വരിയിൽ അടിഭാഗത്ത് ഈ ഭാഗത്ത് എവിടെയും വൈറ്റ് ഉണ്ടോ നോക്കുക. അപ്പോൾ ഇതാ ഇവിടെ വൈറ്റ് ഉണ്ട്. ഇതാ ഈ വൈറ്റ്, ആ വൈറ്റിന് കൂടെ ഏതാ കളറാണ് നോക്കുക, അതായത് ഈ സൈഡിൽ, അല്ലെങ്കിൽ ഈ സൈഡിലായാലും നോക്കുക. വൈറ്റ് ഇതാ ഗ്രീനിൻ്റെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യണം. മാച്ച് ചെയ്തു. ഇനി ചെയ്യേണ്ടത് എൽ പ്രൈം യു പ്രൈം എൽ. ഒന്നുകൂടെ
എൽ പ്രൈം യു പ്രൈം എൽ. ഇനി വേറെ ഏത് കളറിൽ നോക്കുക, ഓറഞ്ചിന് സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്തു. ആർ യു ആർ പ്രൈം. മറ്റേതിൻ്റെ ഓപ്പോസിറ്റ് എൽ പ്രൈം യു പ്രൈം എല്ലിൻ്റെ ഓപ്പോസിറ്റ് ആർ യു ആർ പ്രൈം. ഇനി നോക്കുക, വൈറ്റ് ഉണ്ട്, ഇവിടെ വൈറ്റ് ഉണ്ട്, ഓറഞ്ചാണ് വൈറ്റിൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ വൈറ്റും ഓറഞ്ചും മാച്ച് ചെയ്തു. എൽ പ്രൈം യു പ്രൈം എൽ. ഇനി ചെയ്യേണ്ടത്, ഇനി നോക്കുക, ഇനിയും അവിടെ വൈറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ മുകൾ ഭാഗം നോക്കണം. മുകളിൽ ഇവിടെ വൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള കളർ നോക്കുക, റെഡ് ബ്ലൂ. അപ്പോൾ റെഡ് ബ്ലൂ ഇതുപോലെ കൊണ്ടുവരണം. അതായത് ബ്ലൂവിൻ്റെ ഈ സൈഡിൽ ബ്ലൂ, റെഡിൻ്റെ ഓപ്പോസിറ്റിൽ റെഡ്. ഇത് രണ്ടും ഓപ്പോസിറ്റ് ആയിരിക്കും വരല്. ഇനി നമ്മൾ ചെയ്യേണ്ട ഇക്വേഷൻ ആർ യു ആർ പ്രൈം. ഇനി കൊണ്ടുവന്നു, ഇപ്പം ഇങ്ങനെ മാച്ചായി. ഇനി നമ്മൾ ആദ്യത്തെ ഇക്വേഷൻ ചെയ്യുക ആർ യു ആർ പ്രൈം. ഇപ്പോൾ ഫസ്റ്റ് ലെയർ ശരിയായി കഴിഞ്ഞു. ഫസ്റ്റ് ലെയർ ഓക്കെ. ഇനി സെക്കൻഡ് ലെയർ എങ്ങനെ സോൾവ് ചെയ്യാൻ മനസ്സിലാക്കാം. ഈ മുകളിലെ ലെയർ നോക്കുക. മുകളിൽ നമ്മൾ ആദ്യം എളുപ്പം ചെയ്യാൻ വേണ്ടി വൈറ്റിന് സെൻറ്റർ താഴെയും യെല്ലോന് സെൻറ്റർ മുകളിലും എന്ന് പറഞ്ഞു. ഇനി നോക്കേണ്ടത് ഈ പ്ലസ് ആക്കിയ ഭാഗത്ത് എവിടെയെങ്കിലും യെല്ലോ ഇല്ലാത്തതുണ്ടോ എന്ന്. അതായത് നോക്കുമ്പോൾ മുകളിലും അടിയിലും നോക്കണം. ഇവിടെ ഇപ്പോൾ താഴെ യെല്ലോ ഉണ്ട്, അപ്പോൾ ഇത് പറ്റില്ല. ഇവിടെ മുകളിൽ യെല്ലോ ഉണ്ട്, അതും പറ്റില്ല. ഇവിടെ താഴെ യെല്ലോ ഉണ്ട്, അതും പറ്റില്ല. ഇവിടെ താഴെയില്ല, മുകളിലും ഇല്ല. അപ്പോൾ ഇത് ഈ കട്ട ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ കട്ട നോക്കുമ്പോൾ മുകളിലെ കളർ ഏതാ നോക്കുക, ബ്ലൂവിൻ്റെ സെൻറ്റർ എവിടെയാണ് നോക്കുക. ബ്ലൂവിൻ്റെ സെൻറ്റർ ഇവിടെ ഉണ്ട്. ഇനി മുകളിലെ കളർ ബ്ലൂ, ഈ ബ്ലൂവിൻ്റെ സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റിലേക്ക് കൊണ്ടുപോകണം. അതായത് ഇതാ, ഇപ്പോൾ ബ്ലൂവിൻ്റെ സെൻറ്റർ ഇവിടെ, ബ്ലൂ ഇവിടെ. ഇതാ നോക്കൂ, അതായത് ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് കളർ ഗ്രീനാണ്. ഈ ക്യൂബിൽ ഗ്രീനിൻ്റെ മുകൾ ഭാഗത്ത് കൊണ്ടുവരണം ഈ ബ്ലൂ. ഇനി ഈ മുകളിലുള്ള ബ്ലൂവിൻ്റെ താഴെ ഏതാ കളർ നോക്കുക. ഇവിടെ ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ സെൻറ്റർ പിടിക്കുക. ഇനി ഇവിടെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും വരല്. അതായത് ഈ ബ്ലൂ, ഈ ഓറഞ്ച്, ഈ ബ്ലൂ, ഈ ഓറഞ്ച്. ഇനി നമ്മൾ ചെയ്യേണ്ട ഇക്വേഷൻ ഇങ്ങനെ പിടിച്ചിട്ട്, അതായത് ഓറഞ്ചിൻ്റെ ഭാഗം നമ്മൾ ഫേസ് ആയിട്ട് പിടിച്ച് ഇവിടെ റൈറ്റ് സൈഡിലായിരിക്കും ബ്ലൂ ഉണ്ടാവുക. ഇനി ചെയ്യുക ആർ യു ആർ പ്രൈം. പിന്നീട് നമ്മൾ ആദ്യത്തെ പോലെ സെൻറ്റർ മാച്ച് ചെയ്യുക, ബ്ലൂ എൽ പ്രൈം യു പ്രൈം എൽ. അപ്പോൾ ഓറഞ്ചും മാച്ചായി, ബ്ലൂ മാച്ചായി. ഇനി അതുപോലെ യെല്ലോ ഇല്ലാത്ത കളർ ഏതാ മുകളിലുള്ളത് നോക്കുക. റെഡ് ബ്ലൂ, ഈ ബ്ലൂ ആണ് മുകൾ ഭാഗത്തുള്ളത്. അപ്പോൾ ബ്ലൂവിൻ്റെ സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റിലേക്ക് കൊണ്ടുപോവുക. അതായത് ബ്ലൂവിൻ്റെ സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റിൽ ബ്ലൂ, ഇനി അടിയിൽ റെഡാണ്. അപ്പോൾ റെഡിൻ്റെ സെൻറ്റർ നമ്മൾ ഫേസായി പിടിക്കുക. ലെഫ്റ്റ് സൈഡിലാണ് ബ്ലൂ ഉള്ളത്. അപ്പോൾ എൽ പ്രൈം യു പ്രൈം എൽ. ഇനി ബ്ലൂവിൻ്റെ സെൻറ്റർ മാച്ച് ചെയ്തു, ആർ യു ആർ പ്രൈം. ഇപ്പോൾ റെഡ് മാച്ച്, ബ്ലൂ മാച്ചായി. ഇനി നമ്മൾ നോക്കേണ്ട മേലെ യെല്ലോ ഇല്ലാത്ത കളർ നോക്കുക. ഇവിടെ യെല്ലോ ഉണ്ട്, ഇവിടെ യെല്ലോ ഉണ്ട്, ഇവിടെ യെല്ലോ ഉണ്ട്, ഇവിടെ യെല്ലോ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇനി നമ്മൾ ചെയ്യാനുള്ള ഭാഗം, അതായത് ക്ലിയർ ചെയ്യേണ്ട ഭാഗം, ഈ ഗ്രീന് ഇവിടെ ഒരു കട്ട വെറുതെ കിടക്കണ്ടേ, ഇതിന് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരണം. അതിന് ചെയ്യേണ്ടത് ആർ യു ആർ പ്രൈം. പിന്നെ സെൻറ്ററും മാച്ച് ചെയ്തു, എൽ പ്രൈം യു പ്രൈം എൽ. ഇപ്പോൾ ഈ കട്ട പുറത്തെത്തി. അതായത് നമ്മൾ നേരത്തെ നോക്കിയ ഗ്രീനും ഓറഞ്ചും മുകൾ ഭാഗത്തെത്തി. ഇനി ഗ്രീനിൻ്റെ ഓപ്പോസിറ്റിൽ കൊണ്ടുവരിക. ഗ്രീനിൻ്റെ ഓപ്പോസിറ്റ്. ഇനി താഴത്തെ കളർ നോക്കുക, ഓറഞ്ച് നമ്മൾ ഫേസ് ആയിട്ട് പിടിക്കുക. എൽ പ്രൈം യു പ്രൈം എൽ. ഇവിടെ മാച്ച് ചെയ്തു, ആർ യു ആർ പ്രൈം. ഗ്രീനും മാച്ചായി, ഓറഞ്ച് മാച്ചായി, ബ്ലൂ ഓറഞ്ച് മാച്ച്, ബ്ലൂ റെഡ് മാച്ച്. ഇനി നമ്മൾ നോക്കേണ്ടത് മുകൾ ഭാഗത്ത് ഏതാ യെല്ലോ ഇല്ലാത്ത കളർ നോക്കുക. റെഡ് ഉണ്ട്, റെഡിൻ്റെ ഓപ്പോസിറ്റിലേക്ക് കൊണ്ടുപോവുക. റെഡിൻ്റെ സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റിലാണ് ഈ റെഡ് ഉള്ളത്. ഇനി താഴെ ഏതാ കളർ നോക്കുക, ഗ്രീൻ. ഇവിടെ ഗ്രീനിൻ്റെ സെൻറ്റർ നമ്മൾ ഫേസാക്കി പിടിക്കുക. അതിന് ശേഷം ഇവിടെ റെഡാണ്. ഓക്കെ. ഇനി ചെയ്യേണ്ട ഇക്വേഷൻ എൽ പ്രൈം യു പ്രൈം എൽ. സെൻറ്റർ മാച്ച് ചെയ്തു, ആർ യു ആർ പ്രൈം. ഓക്കെ. അപ്പോൾ സെക്കൻഡ് ലെയറും ശരിയായി.
നമ്മൾ തേർഡ് ലെയർ എങ്ങനെ ശരിയാക്കാൻ നോക്കാം. തേർഡ് ലെയർ ശരിയാക്കുന്നതിന് മുന്നേ ഒരേ ഒരു കണ്ടീഷൻ. ആദ്യം നമ്മൾ ശരിയാക്കേണ്ടത് ഈ യെല്ലോ കളറാണ്. ഇവിടെ ഫുള്ള് യെല്ലോ കളർ കൊണ്ടുവരണം. ഈ ഒഴിഞ്ഞെടുക്കുന്ന ഭാഗത്തും കൂടെ യെല്ലോ കളർ എത്തണം. ഓക്കെ, അപ്പോൾ ആദ്യം ഇതാ ഇങ്ങനെ ഭാഗമുണ്ട്, കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഷേപ്പ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ യെല്ലോ പ്ലസ് ആക്കണം. അതിന് ചെയ്യേണ്ട ഇക്വേഷൻ എഫ് ആർ യു ആർ പ്രൈം യു പ്രൈം എഫ് പ്രൈം. ഇതാ ഇപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുമ്പോൾ ഈ ലൈനിൻ്റെ താഴ്ഭാഗത്ത് പിടിക്കുക. അതായത് ഇപ്പോൾ ലൈൻ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പിടിക്കാൻ പാടില്ല, ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കണം. ഇനി ചെയ്യാം അതേ ഇക്വേഷൻ എഫ് ആർ യു ആർ പ്രൈം യു പ്രൈം എഫ് പ്രൈം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഫിഷിൻ്റെ മോഡൽ ഷേപ്പ് കിട്ടും. ഫിഷിംഗ് മോഡൽ ഷേപ്പ് എന്ന് ഇതിന് പറയൽ. ഓക്കെ, ഫിഷ് മോഡൽ ഷേപ്പായി. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ ഫിഷിൻ്റെ ഇത് ഹെഡായി വരും. ഫിഷിൻ്റെ ഹെഡ്, അതായത് മീനിൻ്റെ തല എന്ന് ഉദ്ദേശിക്കാം. അതുപോലെ വരും ഇവിടെ ഇതങ്ങനെ. ഇതാണ് ഇപ്പോൾ ഹെഡായി വരിക. ഇതിൻ്റെ താഴെ, അതായത് ഈ സൈഡിൽ ഇവിടെ യെല്ലോ വന്നിരിക്കണം. നമുക്ക് ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമ്മൾ ചെയ്യേണ്ട ഇക്വേഷൻ ആർ യു ആർ പ്രൈം യു ആർ യു യു ആർ പ്രൈം. ഇതിപ്പോൾ മേലെ യെല്ലോ ശരിയായിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് താഴ്ഭാഗത്ത് ഇതുപോലെ രണ്ട് കളർ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി മാച്ചഡ് ആണ്. ഇതിന് ഇങ്ങോട്ട് തിരിക്കുക. അതായത് ഇപ്പോൾ ഗ്രീനിൻ്റെ സെൻറ്റർ ഇവിടെ രണ്ട് ഗ്രീൻ ഒരുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് കളർ ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ സെൻറ്ററുമായിട്ട് മാച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ ഗ്രീനാണ്, ഗ്രീനിൻ്റെ ഇതാണ് രണ്ട് കളർ ഇവിടെ ഉള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റിൽ നമ്മൾ പിടിക്കണം. അതായത് ഗ്രീനിൻ്റെ ഓപ്പോസിറ്റ് ബ്ലൂ ആണ് നമുക്കറിയാം. ഇനി ചെയ്യേണ്ട ഇക്വേഷൻ ആർ പ്രൈം എഫ് ആർ പ്രൈം ബി ബി ആർ എഫ് പ്രൈം ആർ പ്രൈം ബി ബി ആർ ആർ. ഓക്കെ, ഇപ്പോൾ ഇതാ ഒരു റെഡ് കളറായി വന്നിട്ടുണ്ട്. ഇതാ റെഡിൻ്റെ സെൻറ്ററുമായിട്ട് ഇതുപോലെ മാച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ റെഡിൻ്റെ ഓപ്പോസിറ്റിൽ കൊണ്ടുവരാം. അതായത് ഓറഞ്ചിൻ്റെ സെൻറ്ററാണ് റെഡിൻ്റെ ഓപ്പോസിറ്റായി പിടിക്കേണ്ടത്. ഈ ഓറഞ്ചിൻ്റെ സെൻറ്റർ നമ്മൾ ഫേസ് ആക്കി പിടിക്കണം. ഇനി ചെയ്യേണ്ട ഇക്വേഷൻ എഫ് എഫ് യു ആർ പ്രൈം എൽ എഫ് എഫ് ആർ എൽ പ്രൈം യു എഫ് എഫ്. ഇനി ഒന്നുകൂടെ ആ ഇക്വേഷൻ തന്നെ ചെയ്യാം. എഫ് എഫ് യു ആർ പ്രൈം എൽ എഫ് എഫ് ആർ എൽ പ്രൈം യു എഫ് എഫ്. നമ്മൾ ക്യൂബ് ശരിയായിട്ടുണ്ട്.